അലർജി പേഷ്യൻസ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് AEC IgE ലെവലൊക്കെ കൂടുതലായിരിക്കുമ്പോൾ അവർ ചോദിക്കാറുണ്ട് ഈ അസുഖം വീട്ടിലുള്ള മറ്റുള്ളവർക്ക് പകരുമോ എന്നുള്ളത്. ശരിക്കും അലർജി എന്നത് ബാക്ടീരിയയോ വൈറസോ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു അസുഖമല്ല. പല ആളുകൾക്കും പല സാധനങ്ങളോടാണ് അലർജി കാണിക്കുന്നത്. അതായത് സാധാരണമായ ചില വസ്തുക്കളോട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അമിതമായി പ്രതികരിക്കുമ്പോഴാണ് അലർജി ഉണ്ടാകുന്നത്. ചില വസ്തുക്കളോട്, അത് ഫുഡ് അലർജിയോ അല്ലെങ്കിൽ പുക, പൊടി, കാറ്റ് ഇതൊക്കെ ആവട്ടെ, അതിനെയെല്ലാം നമ്മുടെ ശരീരം തെറ്റിദ്ധരിച്ച് അതിനോട് അമിതമായി പ്രതികരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ആന്റിബോഡീസ് ഉണ്ടാവും. ഇത്തരം ആന്റിബോഡികൾ ഹിസ്റ്റമിൻ റിലീസ് ചെയ്യാനും അലർജി ഉണ്ടാക്കാനും കാരണമാകും. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരില്ലെങ്കിലും അലർജി എന്നത് പാരമ്പര്യമായി കിട്ടാൻ വളരെ സാധ്യതയുള്ള ഒന്നാണ്. മാതാപിതാക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലുണ്ട്. എന്നിരുന്നാലും അവർക്ക് എന്തിനോടാണോ അലർജി ഉണ്ടായത് ആ സെയിം വസ്തുവിനോട് തന്നെ ആവണമെന്നില്ല കുട്ടികൾക്ക് അലർജി ഉണ്ടാവാറ്. പൊതുവായിട്ട് അവരുടെ എല്ലാം ബ്ലഡിൽ അലർജന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. പാരമ്പര്യമായി കിട്ടുന്ന അലർജിയെയും കൃത്യമായ ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് പരിഹരിക്കാനാവും.